ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് പാർമയുടെ അൺബോക്സിങ് വീഡിയോ ആണ്. തുറക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ അകത്ത് യൂസർ മാനുവൽ കാണാം. യൂസർ മാനുവലിൽ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. വാറൻറ്റി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും അതിൻ്റെ ഫിക്സിംഗ് മാനുവലും എല്ലാം അതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കാണുന്നത് കീ ഹോളിൻ്റെ കവർ ചെയ്യുന്ന മോപ്പറ്റാണ് കാണുന്നത്. ഇതിൻ്റെ അടുത്ത് കാണുന്നത് നമ്മൾ അതിൻ്റെ കീയും അതിൻ്റെ കീ ഹോൾ സെറ്റാണ് ഫുൾ കാണുന്നത്. അതിന് മൊത്തം 5 കീ ആണ് വരുന്നത്. കമ്പ്യൂട്ടറൈസ്ഡ് കീ ആണ്. 2 കീ വിത്ത് ലൈറ്റാണ് വരുന്നത്. ഇതാണ് നമ്മുടെ പാർമ ലോക്കിംഗ് സിസ്റ്റം. ഇത് SS ഫിനിഷിലാണ് നമ്മളിപ്പോൾ കാണുന്നത്. വേറൊരു ഫിനിഷുള്ള ആൻറ്റിക് ഫിനിഷാണ്. ഇതാണ് നമ്മുടെ ഡോറിൻ്റെ ബാക്ക് സൈഡിൽ വരുന്നത്. ഡോറിൻ്റെ തിക്നെസ് ഇത്രയും തിക്നെസ് ഉള്ള ഏത് ഡോറിലും ഇത് പിടിപ്പിക്കാം. ജസ്റ്റ് 3/4 ഇഞ്ച് 1 ഇഞ്ച് തിക്നെസ് ഉള്ളത്. അകത്തുനിന്ന് ഓപ്പറേഷൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇതിന് വിത്ത് കീ ഉണ്ട്. ഈ അകത്തുനിന്ന് നമ്മൾ കീ ഇട്ട് ലോക്ക് ചെയ്യാം, അൺലോക്കും ചെയ്യാം. വീണ്ടും നമ്മൾ കാണുന്ന അടുത്തത് ഈ ലോക്ക് വന്ന് വീഴുന്ന പ്ലേറ്റാണ്. ഇത് നല്ല ഹെവി ആയിട്ടുള്ള സോളിഡായിട്ടുള്ള മെറ്റലാണ്. ഇത് നമ്മുടെ കട്ടളയിൽ അല്ലെങ്കിൽ വരുന്ന രണ്ടാമത്തെ ഡോറയിൽ നമ്മളിത് പ്രൊവൈഡ് ചെയ്യുന്നത്. നോർമലായിട്ട് ഇത് പ്രിഫർ ചെയ്യുന്ന 2 ഡോറയിലും കൊടുക്കാം. സിംഗിൾ ഡോറയിലും ഡബിൾ ഡോറയിലും കൊടുക്കാം. എന്നാൽ ഏറ്റവും യൂസ്ഫുൾ ഇത് ഡബിൾ ഡോറിനാണ് ഈ ലോക്കിംഗ് സിസ്റ്റം. കാരണം ഇത് മുകളിൽ നിന്ന് ലോക്ക് വീഴുന്നതിനാൽ ഇത് തള്ളിയാൽ ഇത് തുറക്കത്തില്ല. ഇതിൽ ഹോൾഡ് ചെയ്ത് കിടക്കും. മുകളിൽ താഴെ 2 ലോക്ക് വെക്കാമെങ്കിൽ സേഫ്റ്റിയാണ്. ഇനി ഇതിനകത്ത് വരുന്ന അതിൻ്റെ സ്ക്രൂ സെറ്റ്സും ബാക്കിയുള്ള ഫിറ്റിംഗ് ഐറ്റങ്ങളാണ് ഇതിനകത്ത് വരുന്നത്.